ഇതാണ് ഡേവിസ് ലേക്കിൻ്റെ അവിടെയുള്ള വാട്ടർഫോൾസ്. അടിപൊളി വെള്ളമാണ് ഇത് വരുന്നത്, ക്ലിയർ വാട്ടർ. ഞാൻ ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, ജേണി വിത്ത് ജസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് പോകുന്നത് ഡേവിസ് ലേക്കിലേക്കാണ്. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയിരുന്ന ടൂലിപ്പ് ഫെസ്റ്റിവലിലെ ആ റൂട്ടിൽ തന്നെയാണ്. കാനഡയിലെ ഹൈവേ നമ്പർ 1 കൂടെ പോയി നമ്മൾ ഹൈവേ 7 എടുത്ത് അതിനുശേഷം ഒരു 18 കിലോമീറ്റർ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ പോവുകയാണ്. കുറച്ച് ഓഫ് റോഡ് എന്നൊക്കെ പറയാം. ഓഫ് റോഡൊന്നുമല്ല, ഇതൊരു ഗ്രാവൽ റോഡ്. ഒരു 2-3 കിലോമീറ്റർ നമ്മളിങ്ങനെയൊക്കെ യാത്ര ചെയ്ത് വേണം ഈ ഡേവിസ് ലേക്കിലേക്ക് എത്താൻ. ഇതാ നമ്മൾ ഈ കാണുന്ന ഈ കാറുകളൊക്കെ കണ്ടോ, ഇതൊക്കെ ഈ ലേക്കിൽ വന്നതാണ്. ഇവിടെ പാർക്കിംഗ് ലോട്ടായിട്ടൊന്നും ഇല്ല. നമ്മളിങ്ങനെ റോഡ് സൈഡിലൊക്കെ കാർ പാർക്ക് ചെയ്തിട്ട് ഇതാ ഈ കുഞ്ഞൊരു പാലം കയറി കിടന്ന് ഇനി താഴ്വശത്തായിട്ടാണ് ഈ ലേക്കും. പിന്നെ ലേക്ക് മാത്രമല്ല കേട്ടോ, ഒരു കിഡ് വാട്ടർഫോൾസ് ഉണ്ട്. ഇത് ആണ് ഈ പറഞ്ഞ പാർക്കിംഗ് സ്പേസ്. ഇതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ പാർക്ക് ചെയ്തു. ഇതിപ്പം നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോർക്കും ഈ മഴയൊക്കെയുള്ള സമയത്ത് എങ്ങനെ ഈ പൊടി എന്നല്ലേ. ഇത് കഴിഞ്ഞ സമ്മറിൽ നമ്മൾ പോയതാണ്. സമ്മർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് ലാസ്റ്റ് വീക്കിലാണ് നമ്മൾ ഇവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അന്നേരത്തെ ഒരു വീഡിയോ നമ്മളിപ്പോൾ കോവിഡൊക്കെ കാരണം ഈ ആഴ്ച പുറത്തൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അങ്ങ് ഇടുകയാണ്. ഈ മേളിൽ കണ്ടോ, ഈ കാണുന്ന ഒരു ലാൻഡ് സ്ലൈഡ് പോലൊക്കെ തോന്നുമെന്നുണ്ടെങ്കിലും ഇതൊന്നും പെട്ടെന്ന് പൊളിഞ്ഞ് വീഴത്തില്ല. ഈ പാർക്കിംഗ് ലോട്ടിൻ്റെ സൈഡിൽ തന്നെ കാണുന്ന ഒരു സ്പേസാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്ത് ഇവിടുന്ന് ട്യൂബോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേക്കിലേക്ക് ചേടാം. പിന്നെ ഇവിടെ ഫിഷിംഗ് ഉണ്ട്, അതേപോലെ തന്നെ സ്വിമ്മിങ്, കയാക്കിങ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഈ മേളിൽ നിന്ന് ഒഴുകി വരുന്ന അരുവിന്നോ തോടെന്നോ ഒക്കെ പറയാം. ഇതാണ് ഈ താഴോട്ട് പോയിട്ട് വാട്ടർഫോളായിട്ട് മാറുന്നു. അതിനുശേഷം അത് ഒഴുകി നമ്മുടെ ഡേവിസ് ലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഡേവിസ് ലേക്ക് വാട്ടർഫോൾസും ലേക്കുമാണ്. അങ്ങനെ അധികം ആൾക്കാരൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വാൻകൂവറിൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്ര, അത്രയേ ഉള്ളൂ. ഈ താഴെ കാണുന്ന പോലെ നമുക്ക് ഇവിടെ വന്ന് ക്യാമ്പിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവരുടെ ഒരു പട്ടി അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പം ഇത് കാടാണ്. അങ്ങനെ മൊബൈലിൻ്റെ നെറ്റ്വർക്കൊക്കെ വളരെ കുറവാണ്. എന്നിരുന്നാലും നമുക്ക് ആ ഒരു വീക്കെൻഡൊക്കെ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ കാഴ്ചകൾ നമ്മൾ കണ്ട് താഴോട്ടിറങ്ങുകയാണ്. വഴി ഇവിടെ ഇല്ലയെന്ന് തന്നെ പറയാം. നമ്മൾ ഈ കാടിനകത്തൂടെ ഇങ്ങനൊരു ചെറിയൊരു വഴി. സാധാരണ നമ്മൾ ഏത് പാർക്കിൽ പോയാലും അവിടെ ഒരു ബോർഡൊക്കെ കാണും. ഇത് 1963 മുതൽ ഈ പ്രൊവിൻഷ്യൽ പാർക്കായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിലും ഇവിടെ അങ്ങനെ ബോർഡോ സൈൻ ബോർഡോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു വഴി കണ്ടുപിടിച്ച് അങ്ങ് താഴോട്ട് പോകുന്ന പോലെയാണ് തോന്നുക. ഈ കാടിനകത്തൂടെ ഇറങ്ങി ഈ മരങ്ങൾക്കിടയിൽ കൂടെ ഒരു കുത്തിറക്കമൊക്കെ ഇറങ്ങി അങ്ങ് താഴോട്ടാണ് പോകേണ്ടത്. ഇവിടെ നോക്കും നമുക്ക് താഴ്വശം കാണാം, പക്ഷേ താഴെ വരെ ചെല്ലാൻ കുറച്ച് സമയം എടുക്കും. എന്തായാലും ഈ കാട്ടിനകത്തൂടെ അങ്ങ് താഴോട്ട് പോകാം. പിന്നെ ഇവിടെ നന്നായിട്ട് സണ്ണി ആയിട്ടുള്ള ടൈമിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഈ ലേക്കിന് ഒരു പ്രത്യേകതകളുണ്ട് കേട്ടോ. ഞാൻ ലേക്ക് കാണുന്നതിന് മുമ്പേ കാര്യമൊക്കെ പറഞ്ഞേക്കാം. അതായത് ഈ വാം വാട്ടറാണ് ഇവിടെയുള്ള ഈ ലേക്കിൽ. സാധാരണ നമ്മൾ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല തണുപ്പാണ് വെള്ളത്തിന്. സമ്മറിൽ പോലും നല്ല തണുപ്പാണെന്നാണ് പറയുക ഇവിടുത്തെ ലേക്കൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇങ്ങനെ നമുക്ക് ടെൻറ്റൊക്കെ കെട്ടാൻ പറ്റും. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഫീസോ അല്ലെങ്കിൽ ബുക്കിങ്ങോ ഒന്നുമില്ല. ഇവിടെ കാട്ടിനകത്തൊക്കെ വന്ന ആൾക്കാർ ടെൻറ്റ് കെട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് സാധാരണ നമുക്ക് ഓരോ ലോട്ട് നമ്പറൊക്കെ കാണാറുണ്ട് ടെൻറ്റിങ് ക്യാമ്പിങ് ഏരിയയിലൊക്കെ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഒഴുകി വരുന്ന ആ പുഴയുടെ സൈഡിൽ തന്നെ നമുക്ക് ടെൻറ്റൊക്കെ കെട്ടി ഇവിടെ താമസിക്കാം. പിന്നെ ഇവിടെ കുക്കിങ് പരിപാടിയൊക്കെ ചെയ്തതിൻ്റെ പാത്രമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ താഴോട്ടിറങ്ങി പോകും. ഇതും ഫയർ വുഡൊക്കെ അവർ കത്തിച്ച് ഇന്നലെ രാത്രി കത്തിയതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളും കമ്പും വിറവും ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി താഴോട്ട് ഇറങ്ങിയാലേ ലേക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്നിച്ച് താഴോട്ട് പോകാം. പിന്നെ ഇവിടെ മറ്റൊരു ഇതെന്ന് വെച്ചാൽ ഫ്രേസർ വാലിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മിഷൻ സിറ്റിയാണ് ഇതിനടുത്തുള്ളൊരു പ്രദേശം. അപ്പോൾ നമ്മൾ വരുമ്പോൾ അത്യാവശ്യം ഫുഡൊക്കെ കരുതി വരും. മേളിൽ കാണുന്ന പാലം കണ്ടോ, അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് 2 വഴിയുണ്ട് നമുക്ക്. അതായത് ഒന്ന് നമുക്ക് ഇവിടുന്ന് നേരെ വാട്ടർഫോളിലോട്ട് പോകാനുള്ളതും, പിന്നെ അതേപോലെ ഒന്ന് ഈ മരത്തിനടിയിൽ കൂടെ നമ്മൾ ഇറങ്ങി താഴോട്ട് പോകാമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വാട്ടർഫോൾസിൻ്റെ അവിടെ ചെന്നെത്തും.
അതേപോലെ നമ്മൾ ഇപ്പുറത്തെ സൈഡ് വഴി ഒരു വഴിയുണ്ട് ഈ കാടിനകത്തൂടെ. ആ ഇറങ്ങി വരുന്ന വഴി നമ്മൾ താഴോട്ട് പോവുകയാണെങ്കിൽ ഇതാ ഈ കാടിനകത്തൂടെയുള്ള ഒരു വഴിയുണ്ട് താഴോട്ട്. അതുവഴി പോവുകയാണെങ്കിൽ നമ്മൾ നേരെ ലേക്കിലേക്കാണ് ചെല്ലുക. അങ്ങനെ ഒരു പ്രോപ്പറായിട്ട് വഴിയായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഇവിടെ ഇങ്ങനെ ഒരു ചെങ്കുത്തായിട്ട് കിടക്കുന്ന സ്ഥലം, അപ്പം കുറച്ച് തെന്നലൊക്കെ ഉണ്ട്. അപ്പം ഇച്ചിരി ശ്രദ്ധിച്ചൊക്കെ വേണം താഴോട്ട് ഇറങ്ങിപ്പോകാൻ. അപ്പം നമ്മൾ ഈ കാട് വഴിയൊക്കെ ഇതാ ഇങ്ങനെ താഴെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു റോഡ് കിട്ടും. അത് കുറച്ച് പാടാണ്, അത്ര എളുപ്പമല്ല ഇറങ്ങിപ്പോവുക. ഇത് കണ്ട് ഇങ്ങനെ കുത്തായ ഇറക്കമാണ്. നമ്മളിതാ അങ്ങനെ ആ റോഡിൻ്റെ അവിടെ എത്തി. റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് കല്ലൊക്കെ ഇളകി കിടക്കുന്ന ഒരു വഴിയാണ്. ലേക്കിൻ്റെ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്ന ഈ കല്ലുള്ള ഈ വഴിയെ നമ്മൾ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകണം. ആ ഇറങ്ങി ചെല്ലുന്നിടത്താണ് നമ്മുടെ ഈ ലേക്ക്. അവിടെ നമുക്ക് ക്യാമ്പിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഓഫ് റോഡ്, അതായത് 4 വീൽ ഡ്രൈവ് വെഹിക്കിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുവഴി ഇറക്കിക്കൊണ്ട് വരാം. നമ്മളിപ്പോൾ പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വഴി കിട്ടും. വഴി എന്നൊക്കെ പറയാം അല്ലേ. ഇതുവഴി ഇങ്ങനെ ഇറങ്ങി നമുക്ക് താഴെ ആ ലേക്കിൻ്റെ അവിടെ വരെ വണ്ടി കൊണ്ടുചെല്ലാൻ പറ്റുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം അത് 4 വീൽ ഡ്രൈവ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. എത്രമാത്രം എല്ലാവർക്കും വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇത് വഴി രണ്ടായിട്ട് പോകുന്നുണ്ട്. ഇത് നേരെ നമ്മൾ ലേക്കിലേക്ക് ഇപ്പം ബോട്ടൊക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇതുവഴി ഇറക്കിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാനും. ഇപ്പുറത്ത് ഈ കാണുന്ന ഈ വഴി ഉണ്ടോ, ഇതുവഴി നമ്മൾ പോകുന്നതാണ് പാർക്കിംഗ് ലോട്ട്. ഇത് അവിടെ കുറച്ച് വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്. നമുക്ക് അടുത്ത് ചെന്നിട്ട് അത് ടെൻറ്റും ഉണ്ട് കേട്ടോ. വണ്ടി മാത്രമല്ല, കുറേ ആൾക്കാരും ഉണ്ട്. ഇതെല്ലാം 4x4 ആണ് വെഹിക്കിൾ. അതുകൊണ്ട് മാത്രം ഇറങ്ങി വന്ന് എന്തായാലും കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ആസ്വദിച്ചൊക്കെ അവർ ഇരിക്കുന്നു. ഹായ്. അപ്പോൾ അങ്ങനെ ഇതാണ് ലേക്ക് കേട്ടോ. ഒന്ന് കണ്ടോ. ഇതാണ് ഡേവിസ് ലേക്കിൻ്റെ കിഡ് വ്യൂ. നമ്മൾ ഈ കുന്നും മലയൊക്കെ കയറി ഇറങ്ങി വന്നാലും ഈ യാത്ര ഒരിക്കലും നഷ്ടമായില്ല എന്ന് പറയാം അല്ലേ. സൂപ്പർ വ്യൂ. ഈ മലകളുടെ താഴ്വാരത്ത് ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ഡേവിസ് ലേക്ക്. ആ പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ടല്ലേ. നമ്മുടെ ഡേവിസ് ഏട്ടൻ എന്നൊക്കെ പറയുന്ന പോലെ ഡേവിസ് ലേക്ക്. അടിപൊളി. അപ്പോൾ ക്ലിയർ വാട്ടർ കേട്ടോ. നമുക്ക് ഏത് സമയത്തും വന്ന് ഈ വെള്ളത്തിൽ ചാടുകയും മറിയുകയൊക്കെ ചെയ്യാം. അത്യാവശ്യം വാമായിട്ടുള്ള വാട്ടറായിട്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് നോക്കാം. നല്ല സൂപ്പർ ഗ്രീനറിയാണ് അല്ലേ. നമുക്ക് ഇതേപോലെ ട്യൂബിങ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്കിപ്പം ചെറിയ ട്യൂബ് ബോട്ടുമായിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. അതേപോലെ കുളിക്കാൻ പറ്റും. ഇവിടെ കുറേ ആൾക്കാർ പെറ്റ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സാധാരണ പട്ടിയും പൂച്ചയൊക്കെയാണ് നമ്മൾ പെറ്റ്സായിട്ട് കാണുക. പക്ഷേ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞേ ഒരു ഫാമിലി അവരുടെ പെറ്റിനെ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഒരു ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ. ഇത് തന്നെ നമ്മുടെ ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടെന്നൊക്കെ പറഞ്ഞല്ലേ. എന്തോ ഒരു ലക്കിയായി ആട്. അവരുടെ ഫാമിലി അതിനെ കൊണ്ടുവന്ന് ഇപ്പോൾ ക്യാമ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുകയാണ്. അടിപൊളി. ആ കാഴ്ചയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കാം. ഇതാണ് ലേക്കിൻ്റെ ദൂരത്ത് നിന്നുള്ള ഒരു വ്യൂയുടെ. നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് ഡേവിസ് വാട്ടർഫോൾസ് കാണാനാണ്. അതിന് പ്രത്യേകിച്ച് വഴിയൊന്നും അന്വേഷിക്കേണ്ട. ഈ കാണുന്ന ഈ വെള്ളം ഫോളോ ചെയ്താൽ മതി. ഒരു റോഡ് പോലെ തോട് പോലൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഈ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ ഈ വഴി കൂടെ നല്ല ക്ലിയർ വാട്ടർ ഒഴുകി വരുന്നുണ്ട്. ഇതിനെ ഫോളോ ചെയ്ത് നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മൾ കാണാൻ കൊതിക്കുന്ന ആ വാട്ടർഫോൾസ്. നമ്മളിപ്പം ഈ ലേക്കിൻ്റെ ഇവിടെ വന്നിട്ടുള്ളത് 2 മണി കഴിഞ്ഞു. ആ സമയത്താണ്. പക്ഷെ നല്ല കൊതുകുണ്ടേ. മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. സണ്ണി ഡേ ആണ്. നമുക്ക് 25-28 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട് ഇവിടെ. പക്ഷേ നല്ല തണുപ്പാണ് ഈ മരത്തിനകത്തോട് വരുമ്പോൾ. അതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയും കൊതുകുള്ളത്. അപ്പം മൊസ്കിറ്റോ സ്പ്രേയുടെ കാര്യം ഇവിടെ വരുന്നവർ മറക്കരുത്. അത് കൈ കരുതുക. ഇതാണ് ഡേവിസ് ലേക്കിൻ്റെ അവിടെയുള്ള വാട്ടർഫോൾസ്. അടിപൊളി വെള്ളമാണ് ഇത് വരുന്നത്. ക്ലിയർ വാട്ടർ. ഞാനൊരു കുളി കഴിഞ്ഞിട്ട് വരാം. അതുവരേക്കും നിങ്ങൾ കാഴ്ചകളൊക്കെ കാണുക. അങ്ങനെ നമ്മൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി മേളിലോട്ട് കയറിപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മണ്ടയിൽ കുറേ പേര് കുളിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഒരു വാട്ടർ ഹോൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് അവർ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഈ സൈഡ് വഴി ഒരു വഴിയുണ്ട്, ഒരു കുത്തനെ ഒരു കയറ്റമാണ്. ഇത് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ മണ്ട കാണാൻ പറ്റും. അപ്പോൾ ആ കാഴ്ചയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഇതുവഴി തിരിച്ച് നമുക്ക് ആ പാർക്കിംഗ് സ്പേസിലേക്ക് ഇപ്പോൾ എത്താൻ പറ്റും. ആ റോഡ് സൈഡിലേക്ക് നമുക്ക് ഇതുവഴി കയറി പോകാൻ പറ്റും. കുറച്ച് കുത്തനായ കയറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ര പ്രായമുള്ളവർക്കൊക്കെ ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമായിട്ട് പറയാൻ പറ്റില്ല. നമുക്ക് അത്യാവശ്യം കയറ്റമൊക്കെ കയറണം. അപ്പോൾ അതുകൊണ്ട് സ്ലിപ്പറിയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മളിതൊക്കെ കയറാൻ. പക്ഷേ രസമുണ്ട് കേട്ടോ, ഒരു ഹൈക്കിംഗ് എക്സ്പീരിയൻസ് ഫീൽ ചെയ്യും. ഇവിടെ കുറേ പേരൊക്കെ താഴോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സണ്ണി ആയിട്ടുള്ള ദിവസങ്ങളിൽ ഏത് പാർക്കിൽ പോയാലും കാനഡയിൽ എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. ഇതാ കുറേ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്, അതൊക്കെ കയറി നമ്മൾ അങ്ങനെ വാട്ടർഫോൾസിൻ്റെ ടോപ്പിൽ എത്താറായി. എന്തായാലും ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ സാധാരണ കാണുന്ന ലേക്കിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമാണ്. ഇത്രയും കുത്തിയ ഇറക്കമൊക്കെ ഇറങ്ങി ചെന്നിട്ട് വേണം ആ ലേക്കിൽ എത്താൻ. ഇതാണ് ആ ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ. അവർ കുളിയൊക്കെ കഴിഞ്ഞ് പോകാറായി. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കാം. മേളിൽ നിന്ന് വരുന്ന അരുവി ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പാറകൾക്കിടയിൽ കൂടെ അത് താഴോട്ട് ഒഴുകുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് ഉള്ള വ്യൂടെ ഒന്ന് നോക്കാം അല്ലേ. ഇതാണ് കാണുന്ന ആ ഒരു ഹോളിനകത്ത് നിന്നിട്ട് നമുക്ക് കുളിക്കാൻ പറ്റും. ഇതിവിടെ നിന്ന് താഴേക്ക് ഒഴുകി അങ്ങനെ ലേക്കിലേക്ക് പോവാണ്. ഇവിടെ ഇവർ ടെൻ്റൊക്കെ ഇട്ടി ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഫ്രൈങ് പാനുണ്ട് ഇരുമ്പിൻ്റെ, അതിൽ അവർ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തു ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് കഴിയുകയാണ്. അവർക്ക് ഇവിടെ 4 ടെൻ്റുണ്ട്. നല്ല സൂപ്പറാണ്. ഈ വെള്ളം ഇതുവഴി ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ശബ്ദം കേൾക്കാം. ആ വെള്ളത്തിലിറങ്ങാം. അങ്ങനെ ഡേവിസ് ലേക്കിൻ്റെയും വാട്ടർഫോൾസിൻ്റെയും കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ അടിപൊളി കാഴ്ചകളായിട്ട് കാണുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സ്റ്റേ സേഫ്.